സോമരാജി എന്ന ഔഷധ ചെടിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിന് തൊമരായം, പൊങ്ങലം എന്ന് മറ്റു ചില പേരുകളൊക്കെയുണ്ട്. വളരെ അപൂർവമായിട്ട് കണ്ടുവരുന്ന ഒരു ഔഷധ ചെടിയാണ് സോമരാജി. പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് പിള്ളവാദം, വാദവേദന, ഉളുക്ക്, ചതവ് എന്നിവയ്ക്കാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഉളുക്കുണ്ടാകുകയാണെങ്കിൽ സോമരാജിയുടെ ഇലയും വാളമ്പുളിയുടെ ഇലയും ഇടിച്ചു പിഴിഞ്ഞ നീര് അരിക്കാടിയിൽ ചേർത്ത് പച്ചക്കർപ്പൂരവും കൂടെ ചേർത്ത് തിളപ്പിച്ച് ആ ലായനിയിൽ അല്പം ചെന്നിതായം കൂടെ ചേർത്ത് തിളപ്പിക്കുക. വീണ്ടും അത് കുഴമ്പ് രൂപത്തിലാക്കി ലേപനം ചെയ്യുകയും ഒരു മണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളഞ്ഞ് വീണ്ടും ലേപനം ചെയ്യുകയും ഇത് പല പ്രാവശ്യം ആവർത്തിക്കുകയാണെങ്കിൽ ഉളുക്കും ചതവും നിശേഷം മാറിക്കിട്ടും. സോമരാജി പ്രധാന ഔഷധമായി ചേരുന്ന ഒരു എണ്ണയെ പരിചയപ്പെടുത്താം. സോമരാജിയുടെ ഇല, മുരിങ്ങത്തൊലി, ചതുരമുല്ല, ചെറുകടലാടി, വാതക്കൊടി, ഞരമ്പോടൽ, ഇടംപിരി വലമ്പിരിയുടെ തൊലി, എരിക്കില, ആവണക്കില, ഒടിയാമരത്തിൻ്റെ തൊലി, പൂക്കൈതവേര്, കറുത്ത നൊച്ചിയുടെ ഇല, പാച്ചോറ്റിയില, കരിങ്കുറിഞ്ഞിയില, താർതാവൽ, നിരപ്പൂട്ടിയില, വാളമ്പുളിയില, ചങ്ങലംപരണ്ട, നീലഉമ്മത്തില, ബലിക്കറുക, പൂവാങ്കുറുന്നൽ, ചിറ്റമൃതിൻ്റെ ഇല, മൂടില്ലാത്താലി, ഇവയുടെ നീരിൽ കടുകും വെളുത്തുള്ളിയും ചെന്നിനായകവും അരച്ച് കലക്കി ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കാച്ചി ലേപനം ചെയ്താൽ എല്ലാവിധ വാദവേദനയും സന്ധിവേദനയും നടുവേദനയും ഉളുക്കും ചതവും നിശേഷം ശമിക്കും.